ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശ്രീ വേദവ്യാസർഷി അനുഷ്ടുപ് ഛന്ദ ശ്രീ വിശ്വരൂപോ മഹാവിഷ്ണുർദേവത. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവൽപ്രഭു ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി. അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാം നേതാ പ്രധാനപുരുഷേശ്വര. നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമഃ സർവശർവശിവസ്ഥാണുർഭൂതാദിർനിധിരവ്യയഃ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവഃ പ്രഭുരീശ്വര. സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വന അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമഃ അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോമരപ്രഭു. വിശ്വകർമാ മനുസ്ത്വഷ്ടാസ്ഥവിഷ്ഠസ്ഥവിരോ ധ്രുവ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രതർദന പ്രഭൂതസ്ത്രികഗുബ്ധാമ പവിത്രം മംഗളം പരം. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. ഈശ്വരോ വിക്രമീ ധന്വീ മേധാവീ വിക്രമഃ ക്രമഃ അനുത്തമോ ദുരാധരുഷ കൃതജ്ഞ കൃതിരാത്മവാൻ. സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവ അഹഃ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശന അജഃ സർവേശ്വര സിദ്ധ സിദ്ധി സർവാദിരച്യുത. വൃഷാകപിരമേയാത്മാ സർവയോഗവിനിസൃത വസുർവസുമനാ സത്യസമാത്മാ സംമിതഃ സമഃ. അമോഘ പുണ്ഡരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി രുദ്രോ ബഹുശിരാ ബഭ്രുർവിശ്വയോനിശുചിശ്രവാ. അമൃതശാശ്വതസ്ഥാണുർവരാരോഹോ മഹാതപാ സർവഗഃ സർവവിദ്ഭാനുർവിശ്വക്സേനോ ജനാർദ്ദന. വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിൽകവി ലോകാധ്യക്ഷസുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത. ചതുരാത്മാ ചതുർവ്യൂഹശ്ചതുർദംഷ്ട്രശ്ചതുർഭുജ ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജ. അനഘോ വിജയോ ജേതാ വിശ്വയോനി പുനർവസു ഉപേന്ദ്രോ വാമനഃ പ്രാംശുരമോഘ ശുചിരൂർജിത. അതീന്ദ്രസംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമ. വേദ്യോ വൈദ്യ സദാ യോഗീ വീരഃ മാധവോ മധു. അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി. അനിർദ്ദേശ്യവപുഃ ശ്രീമാനമേയാത്മാ മഹാദ്രിധൃക് മഹേശ്വാസോ മഹീഭർത്താ ശ്രീനിവാസഃ സദാംഗതി. അനിരുദ്ധസുരാനന്ദോ ഗോവിന്ദോ ഗോവിദാംപതി മരീചിർദമനോഹംസഃ സുപർണോ ഭുജഗോത്തമ. ഹിരണ്യനാഭസ്വതപാ പത്മനാഭ പ്രജാപതി. അമൃത്യുഃ സർവദൃക്സിംഹഃ സന്ധാതാ സന്ധിമാൻ സ്ഥിര അജോ ദുർമർഷണഃ ശാസ്താ വിശ്രുതാത്മാസുരാരിഹ. ഗുരുർഗുരുതമോ ധാമ സത്യഃ സത്യപരാക്രമ നിമിഷോ നിമിഷസ്രഗ്വീ വാചസ്പതിരുദാരധീ. അഗ്രണീർഗ്രാമണീ ശ്രീമാന്യായോ നേതാ സമീരണ സഹസ്രമൂർധാ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാൽ
ആവർത്തനോ നിവൃത്താത്മാ സംവൃത സംപ്രമർദ്ദന അഹസംവർത്തകോ വൻഹിരനിലോ ധരണീധര സുപ്രസാദ പ്രസന്നാത്മാ വിശ്വധൃഗ് വിശ്വഭുഗ് വിഭോ സൽക്കർത്ത സൽകൃത സാധുർജഹ്നുർനാരായണോ നര അസംഖ്യേയോ പ്രമേയാത്മാ വിശിഷ്ട ശിഷ്ടഗൃച്ഛുചി സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിദ സിദ്ധിസാധന വൃഷാഹി വൃഷഭോ വിഷ്ണുർവൃഷപർവാ വൃഷോദര വർദ്ധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതിസാഗര സുഭുജോ ദുർധരോ വാഗ്മീ മഹേന്ദ്രോ വസുദോ വസു നൈകരൂപോ ബൃഹദ്രൂപ ശിപിവിഷ്ടപ്രകാശന ഓജസ്തേജദ്യുതിധര പ്രകാശാത്മാ പ്രതാപന ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രശ്ചന്ദ്രാംശുർഭാസ്കരദ്യുതി അമൃതാംശൂത്ഭവോ ഭാനുശശബിന്ദുസുരേശ്വര ഔഷധം ജഗതസേതു സത്യധർമ്മ പരാക്രമ ഭൂതഭവ്യഭവന്നാഥ പവന പാവനോനല കാമഃ കാമകൃൽകാന്ത കാമ കാമപ്രദ പ്രഭു യുഗാദികൃദ്യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്ദജിൽ ഇഷ്ടോ വിശിഷ്ട ശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷ ക്രോധ ക്രോധകൃൽകർത്ത വിശ്വബാഹുർമഹീധര അച്യുത പ്രഥിത പ്രാണ പ്രാണദോ വാസവാനുജ അപാനിധിരധിഷ്ഠാനമപ്രമത്ത പ്രതിഷ്ഠിത സ്കന്ദ സ്കന്ദധരോ ധുര്യോ വരദോ വായുവാഹന വാസുദേവോ ബൃഹദ്ഭാനുരാതിദേവ പുരന്ദര അശോകസ്താരണസ്താരശൂരശൗര്യർജനേശ്വര അനുകൂല ശതാവർത്ത പത്മീ പത്മനിഭേക്ഷണ പത്മനാഭോരവിന്ദാക്ഷ പത്മഗർഭശരീരഭൃൽ മഹർദ്ധിർദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ അതുലശരഭോ ഭീമസമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദര സഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശന ഉത്ഭവക്ഷോഭണോ ദേവശ്രീഗർഭ പരമേശ്വര കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹ വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സ്ഥാനദോ ധ്രുവ പരർദ്ധി പരമസ്പഷ്ടസ്തുഷ്ട പുഷ്ട ശുഭേക്ഷണ രാമോ വിരാമോ വിരജോ മാർഗോ നയോ നയോനയ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമ വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പൃഥു ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായുരഥോക്ഷജ്യ ഋതുസുദർശന കാല പരമേഷ്ഠി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധന അനിർവിണ്ണസ്ഥവിഷ്ഠോ ഭൂർധർമ്മയൂപോ മഹാമഖ നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമക്ഷാമ സമീഹന യജ്ഞൈജ്യോ മഹേജ്യശ്ചാകൃതുസത്രം സതാംഗതി സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഹൃദ സുഹൃൽ മനോഹരോജിതക്രോധോ വീരബാഹുർവിദാരണ സ്വാപനസ്വവശോ വ്യാപീ നൈകാത്മാ നൈക കർമ്മകൃൽ വത്സരോ വത്സലോ വത്സീരത്നഗർഭോ ധനേശ്വര ധർമ്മഗുദ്ധർമ്മകൃദ്ധർമ്മീ സദസലക്ഷരമക്ഷരം അവിജ്ഞാത സഹസ്രാംശുർവിധാത കൃതലക്ഷണ ഗഭസ്തിനേമിസ്തത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വര ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഹൃദ്ഗുരു ഉത്തരോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യ പുരാതന ശരീരഭൂതഭൃദ്ഭോക്ത കപീന്ദ്രോ ഭൂരി ദക്ഷിണ സോമപോമൃതപ സോമ പുരുജിൽ പുരുസത്തമ വിനയോജേ സത്യസന്ധോ ദാശാർഹ സാത്വതാമ്പതി ജീവോ വിനയിത സാക്ഷി മുകുന്ദോമിത വിക്രമ അംഭോനിധിരനന്ദാത്മാ മഹോദതിശയോന്തക അജോ മഹാർഹ സ്വാഭാവ്യോജിതാമിത്ര പ്രമോദന
ആനന്ദോ നന്ദനോ നന്ദ സത്യധർമാ ത്രിവിക്രമ മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗകൃതാന്തകൃൽ മഹാവരാഹോ ഗോവിന്ദസുഷയണ കനകാംഗദീ ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തശ്ചക്രഗദാധര വേദാസ്വാംഗോജിത കൃഷ്ണോ ദൃഢസംഘർഷണോച്യുത വരുണോ വാരുണോ വൃക്ഷ പുഷ്കരാക്ഷോ മഹാമനാ ഭഗവാൻ ഭഗഹാനന്ദീവനമാലി ഹലായുധ ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണുർഗതി സത്തമ സുധൻവാ ഖണ്ഡപരശുർദാരുണോ ദ്രവിണപ്രദ ദിവിസ്പൃക് സർവദൃഗ്വ്യാസോ വാചസ്പതിരയോ നിജ്യ ത്രിസാമാസാമഗസാമനിർവാണം ഭേഷജം ഭിഷക് സന്യാസകൃച്ഛമശാന്തോ നിഷ്ഠാശാന്തി പരായണം ശുഭാംഗശാന്തിദസ്രഷ്ടാകുമുദ കുവലേശയ ഗോഹിതോ ഗോപതിർഗോപ്താ വൃഷഭാക്ഷോ വൃഷപ്രിയ അനിവർത്തി നിവർത്താത്മാ സംക്ഷേപദാക്ഷേമകൃച്ഛിവ ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീപതി ശ്രീമതാംവര ശ്രീദശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ സ്വക്ഷസ്വംഗശതാനന്ദോ നന്ദിർജ്യോതിർഗണേശ്വര വിജിതാത്മാ വിധേയാത്മാ സൽകീർത്തിശ്ചിന്ന സംശയ ഉദീർണ സർവതശ്ചക്ഷുരനീശ ശാശ്വതസ്ഥിര ഭൂഷയോ ഭൂഷണോ ഭൂതിർവിശോകശോകനാശന അർച്ചിഷ്മാനർച്ചിത കുംഭോ വിശുദ്ധാത്മാ വിശോധന അനിരുദ്ധോ പ്രതിരഥ പ്രദ്യുമ്നോമിത വിക്രമ കാലനേമിനിഹാവീര ശൗരിശൂരജനേശ്വര ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹാ ഹരി കാമദേവ കാമപാല കാമീകാന്ത കൃതാഗമ അനിർദ്ദേശ്യ വപുർവിഷ്ണുർവീരോ അനന്തോ ധനഞ്ജയ ബ്രഹ്മണ്യോ ബ്രഹ്മകൃത് ബ്രഹ്മ ബ്രഹ്മ ബ്രഹ്മവിവർധന ബ്രഹ്മവിദ്ബ്രാഹ്മണോ ബ്രഹ്മി ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയ മഹാക്രമോ മഹാകർമ്മ മഹാതേജ്യ മഹോരഗ മഹാക്രതുർമഹായജ്വാ മഹായജ്ഞോ മഹാഹവി സ്തവ്യസ്തവപ്രിയ സ്തോത്രം സ്തുതസ്തോതാരണപ്രിയ പൂർണ്ണപൂരയിത പുണ്യ പുണ്യകീർത്തിരനാമയ മനോജവസ്തീർത്ഥകരോ വസുരേതാ വസുപ്രദ വസുപ്രദോ വാസുദേവോ വസുർവസുമനാഹവി സൽഗതി സൽകൃതി സത്താ സൽഭൂതി സൽപരായണ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസ സുയാമുന ഭൂതാവാസോ വാസുദേവ സർവാസുനിലയോനല ദർപ്പഃ ദർപ്പദോ ദൃപ്തോ ദുർധരോത്ഥാപരാജിത വിശ്വമൂർത്തിർമഹാമൂർത്തിർദീപ്തമൂർത്തിരമൂർത്തിമാൻ അനേകമൂർത്തിരവ്യകതശതമൂർത്തിശതാനന ഏകോനൈകസ്സവാക്കീയത്തൽപദമനുത്തമം ലോകബന്ധുർലോകനാഥോ മാധവോ ഭക്തവത്സല സുവർണവർണോ ഹേമാംഗോ വരാംഗശ്ചന്ദനാംഗദീ വീരഃ വിഷമശൂന്യോ ഹൃദാശീരചലശ്ചല അമാനീ മാനദോ മാന്യോ ലോകസ്വാമി ത്രിലോകധൃക് സുമേധാമേധയോധന്യ സത്യമേധാധരാധര തേജോ വൃഷോദ്യുതിധര സർവശസ്ത്രഭൃതാംവര പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജ്യ ചതുർമൂർത്തിശ്ചതുർബാഹുശ്ചതുർവ്യൂഹശ്ചതുർഗതി ചതുരാത്മാ ചതുർഭാവശ്ചതുർവേദവിദേകപാൽ സമാവർത്തോ നിവൃത്താത്മാ ദുർജയോ ദുരതിക്രമ ദുർലഭോ ദുർഗമോ ദുർഗോ ദുരാവാസോ ദുരാരിഹ ശുഭാംഗോ ലോകസാരംഗസ്സുതന്തുസ്തന്തുവർദ്ധന ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമ ഉത്ഭവ സുന്ദര സുന്ദരത്നനാഭസുലോചന അർക്കോ വാജസന ശൃംഗീ ജയന്ത സർവവിജയീ സുവർണബിന്ദുരക്ഷോഭ്യ സർവവാഗീശ്വരേശ്വര മഹാഹൃദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധി കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോനില അമൃതാശോമൃതവപു സർവജ്ഞ സർവതോമുഖ
സുലഭസുവ്രതസിദ്ധ ശത്രുജിച്ഛത്രുതാപന ന്യഗ്രോധോദുംബരോശ്വത്ഥശ്ചാണൂരാന്ധ്രനിഷൂദന സഹസ്രാർച്ചി സപ്തജിഹ്വ സപ്തൈധാ സപ്തവാഹന അമൂർത്തിരനഘോചിന്യോ ഭയകൃൽ ഭയനാശന അണുർബൃഹൽ കൃശസ്ഥൂലോ ഗുണഭൃന്നിർഗുണോ മഹാൻ അധൃതസ്വധൃതസ്വാസ്യ പ്രാഗ്വംശോ വംശവർദ്ധന ഭാരഭൃൽകഥിതോ യോഗീ യോഗീശ സർവകാമദ ആശ്രമശ്രമണക്ഷാമ സുപർണോ വായുവാഹന ധനുർധരോ ധനുർവേദോ ദണ്ഡോദമൈതാദമ അപരാജിത സർവസഹോ നിയന്ത നിയമോയമ സത്വവാൻ സാത്വിക സത്യ സത്യധർമ്മപരായണ അഭിപ്രായ പ്രിയാരിഹോര പ്രിയകൃൽ പ്രീതിവർദ്ധന വിഹായ സഗതിർജ്യോതിസുരുചിരുഹുതഭുഗ്വിഭു രവിർവിരോചന സൂര്യ സവിതാരവിലോചന അനന്തോ ഹുതഭുഗ്ഭോക്ത സുഖദോ നൈകജോഗ്രജ്യ അനിർവിണ്ണ സദാമരുഷീലോകാധിഷ്ഠാനമത്ഭുത സനാൽ സനാതനതമ കപില കപിലവ്യയ സ്വസ്തിദ സ്വസ്തികൾ സ്വസ്തി സ്വസ്തിഭുക് സ്വസ്തി ദക്ഷിണ അരൗദ്ര കുണ്ടലീ ചക്രീ വിക്രമ്യൂർജിത ശാസന ശബ്ദാധിക ശബ്ദസഹ ശിശിര ശർവരീകര അക്രൂരപേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാംവര വിദ്വത്തമോ വീതഭയ പുണ്യശ്രവണ കീർത്തന ഉത്താരണോ ദുഷ്കൃതി പുണ്യോ ദുസ്വപ്നനാശന വീരഃ രക്ഷണ സന്തോ ജീവന പര്യവസ്ഥിത അനന്തരൂപോ അനന്തശ്രീർജിതമന്യുർഭയാപഹ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ അനാദിർഭൂർഭുവോ ലക്ഷ്മീ സുവീരോ രുചിരാംഗദ ജനനോ ജനജന്മാതിർഭീമോ ഭീമപരാക്രമ ആധാരനിലയോ ധാതാ പുഷ്പഹാസ പ്രജാഗര ഊർധ്വഗസൽപഥാചാര പ്രാണദ പ്രണവപ്പണ പ്രമാണം പ്രാണനിലയ പ്രാണഭൃൽ പ്രാണജീവന തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാതിഗ ഭൂർഭുവസ്വസ്തരുസ്താര സവിതാ പ്രപിതാമഹ യജ്ഞോ യജ്ഞപതിര്യജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന യജ്ഞഭൃദ്യജ്ഞകൃദ്യജ്ഞീ യജ്ഞഭുഗ്യജ്ഞസാധന യജ്ഞാന്തകൃദ്യജ്ഞഗുഹ്യമന്നമന്നാദയേവ ച ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗായന ദേവകീനന്ദന സൃഷ്ടാക്ഷിതീശ പാപനാശന ശംഖഭൃന്നന്ദകീ ചക്രീശാർംഗധന്വാഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീ സർവപ്രഹരണായുധായ നമഃ ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗായന ദേവകീനന്ദന സൃഷ്ടാക്ഷിതീശ പാപനാശന ശംഖഭൃന്നന്ദകീ ചക്രീശാർംഗധന്വാഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീ സർവപ്രഹരണായുധായ നമഃ ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗായന ദേവകീനന്ദന സൃഷ്ടാക്ഷിതീശ പാപനാശന ശംഖഭൃന്നന്ദകീ ചക്രീശാർംഗധന്വാഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീ സർവപ്രഹരണായുധായ നമഃ